നമസ്കാരം. കെട്ടിട നിർമ്മാണ സംബന്ധമായ അറിവുകൾ ഷെയർ ചെയ്യുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാജേഷ് മല്ലാർക്കണ്ടി. ഇന്നത്തെ വീഡിയോ വീടുകളിൽ ഊഞ്ഞാല് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി ക്ലയൻറ്റ്സ് ഡിസൈനറെ സമീപിക്കുമ്പോൾ ഒരു ഊഞ്ഞാല് വേണം എന്നൊന്നും പ്രത്യേകിച്ചൊന്നും പറയാറില്ല. കാരണം 90% ക്ലയൻറ്റ്സും അങ്ങനെയുള്ള ആവശ്യങ്ങൾ പറയാറില്ല. അവർക്ക് ഈ ഊഞ്ഞാല് കൊണ്ട് വീട്ടിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നൊന്നും കൂടുതലായി അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വീഡിയോ. ഏതെങ്കിലും ഒരു വലിയ ചാനലായിരുന്നെങ്കിൽ ആങ്കർ ഊഞ്ഞാലിൽ വന്നിരുന്ന് ഊഞ്ഞാല ഊഞ്ഞാല എന്ന പാട്ടൊക്കെ പാടിക്കൊണ്ടായിരിക്കും ഇങ്ങനെയൊരു പ്രോഗ്രാം അവതരിപ്പിക്കുക. എന്നാൽ എൻ്റെ ചാനൽ ആയതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട. കാര്യങ്ങൾ പറയുന്നു പോകുന്നു. കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നുമില്ല. എഡിറ്റിംഗ് പോലും വളരെ മിനിമമാണ്. അതുപോലെ തന്നെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഒന്നും വരണ്ട എന്ന് വിചാരിച്ചിട്ട് മ്യൂസിക് പോലും ആഡ് ചെയ്യാറില്ല. ഒരു വീട്ടിൽ സ്വിങ് വെക്കാൻ, ഊഞ്ഞാല് വെക്കാൻ ഏറ്റവും നല്ല സ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സ്ഥാനം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. കാരണം ഓരോ ആവശ്യങ്ങളനുസരിച്ച് ഓരോ സ്ഥലങ്ങളിലാണ്, ഓരോ റൂമുകളിലാണ് ഇതിൻ്റെ സ്ഥാനം. ചില സമയങ്ങളിൽ നമുക്ക് ലിവിങ് ഏരിയനോട് ചേർന്ന് ചെയ്യാം, ചിലപ്പോൾ ഡൈനിങ്ങിലായിരിക്കാം, എന്നാൽ മറ്റു ചിലപ്പോൾ ബാൽക്കണിയിലോ മറ്റേതെങ്കിലും സ്പേസിലോ ആയിരിക്കാം. ലിവിങ് റൂമിൽ നമുക്ക് സോഫയ്ക്ക് പകരമൊന്നും ഈ ഒരു സ്വിങ് ഇടാൻ സാധിക്കില്ല. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ സീറ്റിംഗ് ഏരിയ കുറഞ്ഞു പോകും. കാരണം ഈ സ്വിങ്ങിന് കൂടുതൽ ഏരിയ നമുക്ക് നഷ്ടപ്പെടും. ചുമരിൽ നിന്നും ഒരു 2.5 അടിയെങ്കിലും വിട്ടിട്ടേ നമുക്ക് സ്വിങ് വെക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് ആടാനുള്ള ഒരു സ്പേസാണ്. അതുകൊണ്ട് തന്നെ ചുമരിൽ നിന്ന് വിട്ട് ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്പേസ് നഷ്ടപ്പെടും. നമുക്ക് മറ്റൊരു സീറ്റ് ഇടാനുള്ള ഒരു സ്പേസാണ് നഷ്ടപ്പെടുന്നത്. മാത്രമല്ല ഈ ലിവിങ് റൂമിൽ നമുക്ക് സ്വിങ്ങിൽ ഇരുന്നിട്ട് നമുക്ക് TV കാണാനൊന്നും, ആടിയിട്ടൊന്നും TV കാണാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ റിലാക്സ് ചെയ്തിരിക്കാൻ മാത്രമാണ് ഈ സ്വിങ്ങിൻ്റെ ഉപയോഗം. അതുകൊണ്ട് തന്നെ ലിവിങ്ങിൽ 2 പേർക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസ് നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ ഈ സ്വിങ് ചെയ്യുന്നത്. അത് നമുക്ക് ആ ഇരിക്കാനുള്ള സ്ഥലമാണ് നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും ചെയ്യാതിരിക്കാറുണ്ട്. എന്നാൽ ലിവിങ്ങിൽ ആവശ്യമുള്ള സീറ്റ് കഴിഞ്ഞിട്ട് മറ്റൊരു സ്പേസ് ഒരു സൈഡിൽ മാറിയിട്ടൊക്കെ നമുക്ക് ഒരു സ്വിങ് ഇടുകയാണെങ്കിൽ തീർച്ചയായും ആ സംസാരിക്കുന്ന സമയത്ത്, ഇരിക്കുന്ന സമയത്തൊക്കെ അത് കൂടുതൽ ഉപയോഗപ്പെടും. അങ്ങനെയുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ലിവിങ്ങിനോട് ചേർന്നിട്ട് നമ്മൾ ചിലപ്പോൾ സ്കൈലൈറ്റുള്ള ചെറിയ ഇൻറ്റീരിയർ യാർഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ബീമിൻ്റെ നടുവിലായിട്ട് നമുക്ക് ഈ സ്വിങ് ചെയ്യാം. അതുകൊണ്ട് തന്നെ അതൊന്നും മാറി നിൽക്കും. നമുക്ക് അതിനു വേണ്ടി, ആ സീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ആ സ്പേസ് നഷ്ടപ്പെടുത്തുന്നില്ല. എന്നാൽ നമുക്ക് കിട്ടിയ ഒരു സ്പേസ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ലിവിങ്ങിൻ്റെ സീറ്റിംഗ് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ വേസ്റ്റേജ് ഇല്ലാതെ നമ്മുടെ ആവശ്യം നടക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭംഗി കൂടി, ആ ലിവിങ്ങിൻ്റെ ഭംഗി കൂടി ഉണ്ടാക്കാൻ ഈ സ്വിങ് കൊണ്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഡൈനിങ് റൂമിനോട് ചേർന്നിട്ട് ഇങ്ങനെയുള്ള സ്പേസോ അതല്ലെങ്കിൽ ഇതിനായിട്ടൊരു ചെറിയ സ്പേസൊക്കെ നമുക്ക് മാറ്റി വെക്കാം. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഡൈനിങ് റൂമിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടി വലിയൊരു സ്പേസ് ഡൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ ഊഞ്ഞാലിൽ ഇരിക്കാനുള്ള ഒരു സ്ഥലം കൂടി, നമുക്ക് ആ വീട്ടിലെ അന്തരീക്ഷം എല്ലാ മെമ്പേഴ്സും കൂടിയും ഇടപഴകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഡൈനിങ് റൂമിനോട് ചേർന്നിട്ട് ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഊഞ്ഞാലിൽ കൊണ്ടുപോയിരുത്തിയിട്ട് ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭക്ഷണമൊക്കെ ഇവർ കൂടുതൽ കഴിച്ചേക്കാം. കാരണം ആ സമയത്തെങ്കിലും നമുക്ക് കൊച്ചു TVയും മറ്റും കാണിക്കാതെ മാറ്റിയിരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഊഞ്ഞാൽ. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഊഞ്ഞാൽ. ഇനി ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുന്നില്ലെങ്കിൽ മറ്റൊരു സ്ഥലം ഇതിനായിട്ട് ഫസ്റ്റ് ഫ്ലോറിലൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം അവിടെ പോയിരുന്നിട്ട് ആടാനൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. എന്നാൽ അത് കൂടുതൽ ഉപയോഗപ്പെടില്ല എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. കാരണം ഞാൻ വീടുണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഒരു സ്വിങ് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ലിവിങ് കം ഡൈനിങ് എന്ന രീതിയിലായിരുന്നു റൂം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനായിട്ടൊരു സ്പേസ് മാറ്റി വെക്കാനുണ്ടായിരുന്നില്ല. പിന്നീട് ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിങ്ങിലാണ് ഞാൻ ഇങ്ങനെ ഒരു സ്പേസ് ഇതിനായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനായിട്ട് ആടാനായിട്ട് അവിടെ ആരും അങ്ങനെ പോയിരിക്കില്ല. കുട്ടികളൊക്കെ പോകുമായിരിക്കും, എന്നാൽ വലിയ ആളുകൾക്ക് അത് ഉപയോഗപ്പെടില്ല. കാരണം ലിവിങ് റൂമിനോട് കൂടിയിട്ടാണെങ്കിൽ നമ്മൾ ആളുകളോട് സംസാരിച്ചിരിക്കുമ്പോൾ അതിലിരിക്കാം.
ഡൈനിങ് റൂമിനോട് ചേർന്നിട്ടാണെങ്കിൽ നമുക്ക് ഇരിക്കാം. എന്നാൽ നമ്മളൊരു മൊബൈൽ ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ പത്രം വായിക്കുമ്പോഴോ ഒരു ചായ കുടിക്കുമ്പോഴോ നമുക്ക് ഇതിലിരിക്കാൻ കഴിയില്ല. കാരണം ഇതിനായിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് ഒരു സ്റ്റെയർ കയറിയിട്ടൊക്കെ പോകുക എന്ന് പറയുമ്പോൾ അത് അത്ര ഉപയോഗപ്പെടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ഇടപഴകുന്ന ഒരു ഏരിയ ആയിരിക്കണം നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമാവുക. അതല്ലാതെ ഇവിടേക്ക് മാറി വന്ന് ഇരുന്നിട്ടൊക്കെ അതിനുവേണ്ടി ഒരു സമയം ചെലവഴിക്കാൻ ആരും താല്പര്യപ്പെടില്ല, പ്രത്യേകിച്ച് വലിയ ആളുകൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു ഏരിയയോട് ചേർന്നിട്ടാണ് ഈ സ്വിങ് എങ്കിൽ നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായിരിക്കും. അതല്ലാതെ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ സ്വിങ് ചെയ്താൽ നമുക്ക് കൂടുതൽ ഉപകാരം ഉണ്ടാകില്ല എന്നാണ് എൻ്റെ അനുഭവം എനിക്ക് മനസ്സിലാക്കി തന്നത്. മറ്റൊരു കാര്യം, ഈ സ്വിങ് നമുക്ക് 2 തരത്തിൽ ചെയ്യാം. ഒരാൾക്കോ രണ്ടാൾക്കോ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ സ്വിങ് ചെയ്യാം. അതേസമയം നമുക്ക് ഇത് കിടക്കുന്ന വിധത്തിൽ വലിയ ഒരു കട്ടിൽ, ആട്ടുതൊട്ടൽ സ്റ്റൈലിൽ നമുക്ക് വലിയ സൈസിലും ചെയ്യാം. രണ്ടും 2 ഉപയോഗമാണ് നമുക്ക് ഉണ്ടാക്കുക. കാരണം ഇരിക്കുന്നത് നമുക്ക് ജസ്റ്റ് സംസാരിച്ചിരിക്കാനാണ്, മറ്റേതങ്ങനെയല്ല. നമ്മൾ ഒരു ഉച്ച സമയത്തൊക്കെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഈ സ്വിങ്ങിൽ വന്ന് കിടന്നാൽ നമുക്ക് 2 മിനിറ്റ് കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഉറങ്ങിപ്പോകും. കാരണം അത്രയും നല്ല ഒരു ഫീലാണ് ഈ വലിയ ആട്ടുതൊട്ടിൽ പോലെയുള്ള കട്ടിലുകൾ അതല്ലെങ്കിൽ ഊഞ്ഞാലുകൾ നമുക്ക് സമ്മാനിക്കുന്നത്. എൻ്റെ ഊഞ്ഞാൽ വളരെ ചെറുതായതുകൊണ്ട് തന്നെ, ഇരിക്കാൻ മാത്രമുള്ളതായതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു കിടക്കുന്ന ഊഞ്ഞാൽ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഊഞ്ഞാലിന് നല്ല ചെലവെല്ലാം ഉണ്ട്. കാരണം നമ്മളൊരു ഊഞ്ഞാലിൻ്റെ തേക്കിലൊക്കെയാണ് നമ്മൾ ആ പലകയുടെ ജോയിൻ്റൊക്കെ വരും. അത് അറിയാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല മരം എന്ന രീതിയിൽ നമ്മൾ തേക്കിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിന് നല്ല പൈസയാവും. ഒരു ഊഞ്ഞാലിൻ്റെ പലകക്ക് 15 മുതൽ 25 രൂപയൊക്കെ മരത്തിൻ്റെയും അതിൻ്റെ സൈസിൻ്റെയും അനുസരിച്ച് കോസ്റ്റ് ആകാം. അതേപോലെ തന്നെ ഇതിൻ്റെ ചങ്ങല ബ്രാസിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ പൈസയാകും. എന്നാൽ ഊഞ്ഞാലൊക്കെ ആകുമ്പോൾ ആ ബ്രാസിൻ്റെ ചങ്ങലയിലെല്ലാം ഇരിക്കുന്ന സമയത്താണ് അതിനൊരു റിച്ച്നെസ് അതല്ലെങ്കിൽ ഒരു റോയൽ ലുക്ക് ഉണ്ടാകുക. എന്നാൽ അത്രയൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് അത് വേണമെങ്കിൽ സ്റ്റീലിൻ്റേതാക്കാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പൈസ 3-1 കുറയും. ഇപ്പോൾ കുറച്ചുകൂടി മോഡേണായിട്ട് ഊഞ്ഞാൽ കയറിലൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഹാങ്ങിങ് ചങ്ങലയൊക്കെ ഒഴിവാക്കിയിട്ട് റോപ്പിലൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നം, ഈ റോപ്പ് കുറച്ച് കഴിയുമ്പോൾ കേടാവാനുള്ള സാധ്യത ഏറെയാണ്. അതുമാത്രമല്ല എപ്പോഴും ആ കൈ പിടിക്കുന്ന സ്ഥലത്ത് അഴുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വൈറ്റ് കളർ റോപ്പിലൊക്കെ ഇങ്ങനെയുള്ള സ്വിങ് കാണുന്നുണ്ട്. അതൊക്കെ ഇന്റീരിയറിന് ഭംഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇറങ്ങുന്നതാണ്. എന്നാൽ അവിടെ അഴുക്ക് പിടിക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കേടാവാനുള്ള സാധ്യത ഏറെയാണ്. മറ്റൊന്ന്, ഈ ഊഞ്ഞാല് 2 ഹുക്കിൽ തൂങ്ങി ആടുന്നതാണ് കൂടുതൽ നമുക്ക് സ്വിങ് ആട്ടം കൂടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇരിക്കുന്ന സമയത്ത് തന്നെ അതിന് കൂടുതൽ ഒരു ആട്ടമുണ്ട്. അതല്ലാതെ 4 ഹുക്കിൽ ആടുമ്പോൾ അത്ര തന്നെ, ആ 2 ഹുക്കിൽ ആടുന്ന അത്ര തന്നെ ഒരു സുഖം 4 ഹുക്കിൽ കിട്ടുന്നില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാസ്ക്കറ്റ് ടൈപ്പ് ഊഞ്ഞാലുകളെല്ലാം ഉണ്ട്. അത് ഫ്ലാറ്റിൻ്റെയോ അതല്ലെങ്കിൽ വീടിൻ്റെയോ ബാൽക്കണിയിലെല്ലാം ഉപയോഗിക്കുന്നതാണ്. അതിന് കൂടുതൽ സ്പേസ് ആവശ്യമില്ല. ഒരു ബാസ്ക്കറ്റ് ടൈപ്പ് കൊട്ട ഊഞ്ഞാല് വെക്കാൻ കുറഞ്ഞ ഒരു സ്പേസ് മതി. എന്നാൽ അത് പല ഫ്ലാറ്റിൻ്റെയും അതല്ലെങ്കിൽ വീടിൻ്റെയും ബാൽക്കണികളിലാണ് ഇതിന് കൂടുതൽ സ്ഥാനം. വീടിനുള്ളിൽ ഇങ്ങനെ ഒരു ഊഞ്ഞാല് നിങ്ങളെ ഇഷ്ടമനുസരിച്ച് ഇരിക്കുന്നതോ കിടക്കുന്നതോ ആയ ഏത് ഊഞ്ഞാലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ആ വീടിൻ്റെ ഭംഗിക്കും ഏറ്റവും നല്ലതാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുമാത്രമല്ല, ഇത് ഉപയോഗിച്ച് ശീലിച്ചാൽ നമ്മൾ മൊബൈൽ പോലെയാണ്. കാരണം പിന്നെ നമുക്ക് അത് ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല. അത്രക്കും നല്ല ഒന്നാണ് വീടിനുള്ളിലുള്ള ഈ സ്വിങ് ഊഞ്ഞാല്. അതുപോലെ ഈ ഊഞ്ഞാല് നമുക്ക് ഏത് ടൈപ്പ് വീടിലും സൂട്ടബിൾ ആണ്. കാരണം ട്രഡീഷണൽ ടൈപ്പുള്ള ഒരു വീടാണെങ്കിൽ നമുക്ക് ഈ ഊഞ്ഞാലിൻ്റെ ചങ്ങലയെല്ലാം ബ്രാസാക്കാവുന്നതാണ്. കുറച്ചുകൂടി മോഡേൺ ആണെങ്കിൽ നമുക്ക് സ്റ്റീലാക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഹാങ്ങിങ് കയറുകൾ, റോപ്പ് ഉപയോഗിച്ചിട്ട് ഉള്ള ഊഞ്ഞാലുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. എത്ര മോഡേൺ ആക്കണമെങ്കിലും ഏത് വിധത്തിലും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഊഞ്ഞാൽ.
ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഊഞ്ഞാൽ വെക്കുന്ന സമയത്ത് അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ ഒരിക്കലും വെക്കരുത് എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ പിറകിൽ എന്തായാലും 75 സെൻറ്റിമീറ്റർ എങ്കിലും സ്ഥലമുണ്ടെങ്കിലേ ആ ഊഞ്ഞാൽ ഒരു ചുമരിൻ്റെ മുന്നിൽ നമുക്ക് സെറ്റാവുകയുള്ളൂ. അടുപ്പിച്ചിട്ട് നമുക്ക് ചുമരിനോട് ചേർന്ന് വെക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ 2 സൈഡ് നമുക്ക് ഒരടിയെങ്കിലും ഉണ്ടെങ്കിലേ ആ ഒരു സ്പേസ് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ, കാരണം 2 ഭാഗത്തും പില്ലറൊക്കെയുള്ള ഒരു സ്കൈലൈറ്റ് ഏരിയയൊക്കെ ആണെങ്കിൽ ഒരു 30 സെൻറ്റിമീറ്റർ എങ്കിലും 2 സൈഡ് ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ചാൽ സെറ്റാവുകയുള്ളൂ. എന്നാൽ നമുക്ക് നടക്കുന്ന ഒരു വഴിക്ക് അരികിലാണ് ഇതുള്ളതെങ്കിൽ, ഒരു ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് പോകുന്നതോ അതല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതോ ആയ ഒരു വഴിയുടെ സൈഡിലാണെങ്കിൽ തീർച്ചയായും അവിടെ നമുക്ക് നടന്നു പോകാനുള്ള ഒരു സ്ഥലം 1 മീറ്ററെങ്കിലും നമ്മൾ വിട്ടതിന് ശേഷമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ നടന്നു പോകുന്ന സമയത്ത് ഈ ഊഞ്ഞാല് കാരണം ചെരിഞ്ഞു നടക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് ഒരിക്കലും ഉണ്ടാകരുത്. ഇത് വെക്കുന്ന സ്ഥാനം ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്ത് വെച്ചാലേ അതിന് ഭംഗിയുണ്ടാവുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.